നമസ്കാരം. ഹൈന്ദവർ സ്വന്തം വിശ്വാസങ്ങളെക്കുറിച്ചോ ആചാരങ്ങളെക്കുറിച്ചോ പറഞ്ഞാൽ അത് വർഗീയത. മറ്റ് ഏത് മതവിഭാഗക്കാർക്കും മുസ്ലിംകൾക്കായാലും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്കായാലും അവരുടെ കാര്യങ്ങൾ, അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും, അവരുടെ മതപരമായ കാര്യങ്ങളും ഒക്കെ പറഞ്ഞാൽ അത് മതേതരത്വം. അതാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെയും പൊതുവെ ചില ആളുകളുടെ ഇടയിലുമുള്ള ധാരണ. ഇപ്പോൾ തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരികയാണല്ലോ. മതവും ജാതിയും നോക്കി വോട്ട് കുത്തുന്ന ഒരു സമ്പ്രദായം കേരളത്തിലുണ്ട് എന്നുള്ളത് അതീവ ദുഃഖകരമായ കാര്യമാണ്. ഇന്നും വികസനത്തിനും അല്ലെങ്കിൽ ജനനന്മയ്ക്കും ഒക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അതിൽ രാഷ്ട്രീയം പോലും നോക്കേണ്ട കാര്യമില്ല. പിന്നെ സൗഹൃദവും കുടുംബ ബന്ധങ്ങളും ഒക്കെ നോക്കി വോട്ട് ചെയ്യുന്നവരുണ്ട്, ശരിയാണ്. പക്ഷേ ഒരു പള്ളിയിലെ വികാരിയച്ഛൻ, ഒരു ദേവാലയത്തിൻ്റെ ചുമതലയുള്ള വ്യക്തി, ക്രിസ്ത്യാനികൾക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ എന്ന് പള്ളിയിൽ പ്രസംഗിച്ചാൽ അത് ശരിയോ തെറ്റോ? ഇവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ തന്നെ പറയുക, ഞങ്ങൾ അതിൽ അഭിപ്രായമൊന്നും പറയുന്നില്ല. ഈ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ശകലമാണ് ഇനി പ്രേക്ഷകർ കേൾക്കാൻ പോകുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി പള്ളിയിലെ വികാരി അച്ഛനാണ് ഫാദർ ജോൺസൺ കുണ്ടുകുളം എന്ന് പറയുന്ന വ്യക്തി. ചെറുപ്പക്കാരനാണ്, വളരെ കാര്യമായിട്ടൊക്കെ സംസാരിക്കുന്ന വ്യക്തിയാണ്, നമുക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. ആ പ്രദേശത്ത് തന്നെയുള്ള നമ്മളുടെ ഒരു സുഹൃത്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നൽകിയത്. അപ്പോൾ ഈ അച്ഛൻ പള്ളിയിൽ ഇവിടെ ക്രിസ്ത്യാനികൾക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ, ക്രിസ്ത്യാനികൾ കൂടുതലും കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ടവരായതുകൊണ്ട് അവർക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ എന്ന ഒരു വലിയ ഘോരം വാദിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തി. അതിൻ്റെ പശ്ചാത്തലത്തിൽ വേറൊരു സുഹൃത്ത് ഇങ്ങനെ പറയുന്നത്, അച്ഛൻ അല്ലെങ്കിൽ പള്ളിയിലച്ഛൻ ഇങ്ങനെ പറയുന്നത് ശരിയാണോ, പള്ളി വികാരി ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഫോൺ കോൾ അദ്ദേഹത്തിന് ചെയ്തു. അതിൽ അദ്ദേഹം ഈ ജോൺസൺ കുണ്ടുകുളം എന്ന് പറയുന്ന അച്ഛൻ ഇയാൾക്ക് നൽകുന്ന മറുപടിയും ഇവർ തമ്മിലുള്ള സംഭാഷണമാണ് ഈ ഒരു ദൃശ്യം അല്ലെങ്കിൽ ഈ ഒരു ശ്രവ്യ ശകലം. ഇതൊന്ന് കേട്ടിട്ട് പ്രേക്ഷകർ തീരുമാനിക്കുക ഈ അച്ഛൻ ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളത്. നമുക്കതൊന്ന് കേൾക്കാം. നമസ്കാരം അച്ഛാ, ഞാൻ ജോ മോന. പറഞ്ഞോ. അല്ല അച്ഛാ, ഈ രണ്ട് ഞായറാഴ്ച നമ്മുടെ പള്ളിയില് ഇങ്ങനെ ക്രിസ്ത്യാനികളായ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം അച്ഛൻ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞേ. ഉണ്ടല്ലോ, അത് നല്ലൊരു കീഴ്വഴക്കാണ് അച്ഛാ. അത് കീഴ്വഴക്കൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ട് തുടങ്ങുകയാണ്. കാരണം നമ്മുടെ ക്രൈസ്തവർ ആരും തരം നിൽക്കത്തിൽ ഇല്ലാണ്ട് വരുമ്പോ ഞാൻ പറഞ്ഞിരിക്കുന്നത് കക്ഷി രാഷ്ട്രീയമായിട്ട് ക്രൈസ്തവ പ്രാതിനിധ്യം ഉണ്ടാകണം എന്ന് ഞാൻ പറഞ്ഞേ. അത് ഞാൻ പറയുന്നത് അങ്ങനെ കോൺഗ്രസ്സുകാർക്ക് വേണ്ടിട്ട് അച്ഛൻ വക്കാലത്ത് പറയാൻ നടക്കാണോ എന്ന് ചോദിക്കണേ. ഞാൻ ആൾത്താരം ഞാൻ കോൺഗ്രസിന് വേണ്ടിട്ട് അല്ല പറഞ്ഞ ജോമോന് തെറ്റുപറ്റിയതാ. ഞാൻ പറഞ്ഞത് ക്രൈസ്തവന് വേണ്ടി അല്ല, ഞാൻ പറഞ്ഞത് ക്രൈസ്തവൻ ഇതിനു മുന്നും ഇവിടെ ക്രൈസ്തവര് നിന്നുണ്ട്, അന്നൊന്നും ഇങ്ങനെ ഒരു അച്ഛന്മാരും പറഞ്ഞിട്ടില്ല. അതൊന്നും പറയാൻ കാരണം അന്ന് ഞാൻ ഉണ്ടായില്ല, അന്ന് ജോൺസൺ കുണ്ടുകളെ ഇടവക പറയുന്നത് അച്ഛൻ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം ഇങ്ങനെയൊക്കെ പറയുന്നത്. അന്ന് അച്ഛൻ എല്ലാവരെയും അങ്ങനെ വിജയിപ്പിക്കാനായിട്ട് പറയും. അല്ലാണ്ട് അല്ല, ഞാൻ പറഞ്ഞത് ക്രിസ്ത്യാനികള് കോൺഗ്രസ്സുകാരായിട്ടുള്ള ക്രിസ്ത്യാനികള് മാത്രം ഈ പഞ്ചായത്തില് വിജയിപ്പിക്കാനായിട്ട് പറയുന്നത് വളരെ മോശമല്ലേ. ഞാൻ എന്ത് പറയണം ഒന്ന് ജോമോ നിശ്ചയിക്കണ്ട. ജോമോന്റെ പണി എടുത്തോ. ഞാൻ എന്റെ പണി എടുക്കണം. ഞാൻ അല്ലാണ്ട് അച്ഛന്റെ പണി ഞാൻ എടുക്കാൻ വരുന്നില്ല. അപ്പൊ അത് ചെയ്താൽ മതി ജോമോ, പ്രത്യേകിച്ച് കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ. അല്ല, ഞാൻ പറയേണ്ടത് എന്താ വെച്ചാൽ അച്ഛൻ ഇങ്ങനെ രാഷ്ട്രീയം പള്ളിയിൽ പറയേണ്ട ആവശ്യമില്ല. ബൈബിൾ വചനം മാത്രം പറഞ്ഞാൽ മതി പള്ളിയില്. ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കാം. നിനക്ക് വല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതിന് ഉള്ള സ്ഥലത്ത് നീ കൊടുത്തോ, ഇത് ഞാൻ തീരുമാനിച്ചോളാം. അല്ല, ഞാൻ പറയണ്ടേ അച്ഛൻ രാഷ്ട്രീയം പറയണത് ശരിയല്ല. അതാണ് പറയാൻ കാരണം. നീ നേരങ്ങളുണ്ട്ര, ഞാൻ ഈ ഭാരതത്തിൽ ജനിച്ചവനാണ്. ഞാൻ ഈ ഭാരതത്തിൽ ജനിച്ചവൻ നിന്ന്, ഞാനല്ലാണ്ട് അമേരിക്കന്ന് വന്ന ആളല്ല. പിന്നെ അപ്പൊ നീ അത്രയും കാര്യത്തിൽ ഒതുങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ടാൽ മതി, മറ്റു കാര്യങ്ങളിൽ നീ ഇടപെടണ്ട. അത് അച്ഛനല്ല തീരുമാനിക്കണത്, ഞങ്ങളല്ല തീരുമാനിക്കണത്. എന്റെ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ എന്റെ കാര്യത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു, നീ ഇടപെടണ്ട. എന്ത് പറയണത്, അച്ഛൻ ഈ രാഷ്ട്രീയം പറയാൻ പറഞ്ഞത് നല്ല കീഴ്വഴക്കം. രണ്ടാഴ്ച അച്ഛൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അർത്ഥം? നിനക്ക് തെറ്റി പറ്റി, പറഞ്ഞിട്ടില്ല. ആര് പറയണോ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തെന്ന് അച്ഛൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യ പഞ്ചായത്തിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരണം. അതിന്റെ അർത്ഥം എന്താ? ഞാനൊരു അച്ഛനായിട്ട് ഒരു ഇടവേക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഇടവേക്കിനടുത്ത് നാനാവിധമായ കാര്യങ്ങളിൽ ഇടപെടാൻ തന്നെയാണ് എന്നോട് വികാരിയായിട്ട് വെച്ചിരിക്കുന്നത്. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മേലുള്ള ആരോട് വേണി പറഞ്ഞോ. അല്ല, ഞാൻ പറയണ്ടെന്ന് കഴിഞ്ഞാൽ അച്ഛൻ ഒരിക്കലും എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയം പറയണത് നല്ല കീഴ്വഴക്കല്ലാന്നാണ് എന്റെ അഭിപ്രായം.
ഞാൻ എന്ത് പറയണം, ജോമോ തീരുമാനിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അച്ഛനെ നമ്മൾ എന്താ വെച്ചാൽ ഇത്ര നാളും നല്ലൊരു വ്യക്തിയായിട്ട് നമ്മള് കണക്കൂട്ടിരുന്നത്. എനിക്ക് കേട് വരുമ്പോ ഞാൻ മോശമാവളുടെ കാര്യമില്ല. ഞാൻ അച്ഛന്റെ വ്യക്തിത്വവും ഇഷ്ടക്കേടും അല്ല പറഞ്ഞത്. ഒരു ക്രിസ്ത്യാനികളായ ഒരുത്തൻ കൈക്കാരനായിട്ട് വന്നപ്പോ അവനെ വിജയിപ്പിക്കുന്നത് പറയുന്നത് വളരെ വളരെ മോശം തന്നെയത്. എനിക്ക് നേരം പോരെ, നമുക്ക് ഫോണിന്റെ കാശ് കളയാ, ഞാനില്ല. എനിക്ക് നേരം പോരെ, ഞാൻ ഈ പള്ളിയിൽ അല്ല, ഞാനല്ല ഫോൺ വിളിക്കണേ, അച്ഛന്റെ കാശല്ലല്ലോ പോണത്. വളരെ ചൂടാവുന്നൊക്കെ ഉണ്ട് അച്ഛൻ, ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ചൂടായിക്കോട്ടെ, അതിനൊക്കെയുള്ള അധികാരവും അവകാശവും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ അച്ഛനും ഈ ഇടവകക്കാരും പൊതുസമൂഹവും ഒക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയത്തിലേക്കാണ് ഈ ഫോൺ കോൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഇത്തരത്തിൽ വർഗീയതയും മതവികാരം ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനവും ഒക്കെ ഒരു പുരോഹിതൻ, ക്രിസ്ത്യൻ അതായത് മതവിഭാഗത്തിൽപ്പെട്ട പുരോഹിതനുമാകട്ടെ, അങ്ങനെ നടത്തേണ്ട കാര്യമുണ്ടോ എന്ന ഒരു സംശയം ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്ത് ഈ സ്റ്റോറി സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തത്, പലവട്ടം ആലോചിച്ചിട്ടാണ് ചെയ്തത്. ഇതിനെ ഒരു ക്രിസ്ത്യൻ വിരുദ്ധ സ്റ്റോറിയായി കാണേണ്ട കാര്യമില്ല. നമ്മൾ പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് നാനാജാതി മതസ്ഥരും ഒന്നായി നിന്നുകൊണ്ട് നാടിൻ്റെ വികസനത്തിന് വേണ്ടി ശ്രമിക്കേണ്ട അല്ലെങ്കിൽ അതിനുവേണ്ട ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കേണ്ട ഒരവസരത്തിൽ ഇത്തരം നടപടികൾ, ഇത്തരം ആഹ്വാനങ്ങൾ, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ എന്ന ഒരു പുരോഹിതൻ, ക്രിസ്ത്യൻ പുരോഹിതൻ ആഹ്വാനം ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നുള്ള കാര്യം ജനങ്ങൾ തന്നെ തീരുമാനിക്കുക, ആ പ്രദേശത്തെ ജനങ്ങൾ തന്നെ തീരുമാനിക്കുക, കേരളത്തിൻ്റെ പൊതുസമൂഹം തീരുമാനിക്കുക. അത്രയേ ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളൂ. ആദ്യമേ പറയുന്നു, ഹൈന്ദവ ആചാരങ്ങളും വിശ്വാസങ്ങളും മുറുക്കെ പിടിച്ചാൽ അത് വർഗീയതയും, പിന്നീട് മറ്റ് മതവിഭാഗങ്ങൾ എന്തെങ്കിലും അവരുടെ മതവുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ അത് മതേതരത്വമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നത് എന്ന് ദുഃഖത്തോടെ പറഞ്ഞുകൊണ്ട് ഈ വാർത്ത അവസാനിപ്പിക്കുന്നു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.